ഹലോ, ദിസ് ഇസ് ട്രാവ്ക. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വെക്കേഷൻ ആവാൻ കാത്തിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ആ സമയത്താണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള മാവ് നിറച്ച് കായ്ക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇഷ്ടം പോലെ മാങ്ങ കിട്ടും. അത് ഒരു മാങ്ങ തന്നെ വലിയ സൈസുള്ള മാങ്ങയാണ്. അപ്പോൾ മാങ്ങ ഞാനും എൻ്റെ ചേട്ടനും കൂടി മുറിച്ചിട്ട് ഉപ്പ്, മുളക് പൊടി, എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കലാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. പിന്നെ ഇനി ഇതല്ലെങ്കിൽ നമ്മൾ മാങ്ങ പഴുപ്പിച്ചിട്ട് മുറിച്ച് ഇഷ്ടം പോലെ ഞങ്ങൾ കഴിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വെക്കേഷനൊന്നും അല്ല, പക്ഷേ ഇപ്പോൾ അദ്ദുവിൻ്റെ വെക്കേഷൻ ടൈം അപ്പോൾ കറക്റ്റ് അതേപോലെ തന്നെ മാങ്ങ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, വലിയ മാങ്ങയാട്ടോ, ഇതിനെക്കാട്ടിലും വലിപ്പം വെക്കും. പിന്നെ ഞങ്ങൾ പച്ചയാകുമ്പോൾ അങ്ങ് പറിക്കുന്നതാണ്, ഒട്ടും പുളിയില്ല. അതുകൊണ്ട് എങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു കാര്യം ചെയ്തത്, ഞങ്ങൾ കുറച്ച് മാങ്ങ ഉണക്കാൻ വെക്കും. ഉണക്കാൻ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ സീസൺ കഴിഞ്ഞാലും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഉണക്കാൻ വെച്ചതിന് പോയിരുന്ന് അവിടെ ഒരു സ്റ്റൂളൊക്കെ ഇട്ടിരുന്ന് കഴിക്കുന്നതാണ്.